അസിഡിറ്റി കൂടുതലുള്ള മണ്ണാണ് ഇത്. ട്രൈയിൽ തന്നെയാണ് ഇത് നിൽക്കുന്നത്. കണ്ട ഉണങ്ങിയ മണ്ണാണ്. മൂന്ന് കാര്യങ്ങളാണ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അസിഡിറ്റി കൂടുതലുള്ള മണ്ണാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ പൊന്നപ്പൻ. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മൾ കഴിഞ്ഞ ദിവസം കുമ്മായം ചെടികളിൽ ഇടുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം മണ്ണിൻ്റെ അമ്ലഗുണം അല്ലെങ്കിൽ അമ്ലത കുറയ്ക്കാനായിട്ട്, അസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ മണ്ണിൽ കുമ്മായം ചേർക്കുന്നത്. പക്ഷേ നമ്മുടെ മണ്ണിന് എന്തുമാത്രം അസിഡിറ്റി ഉണ്ട്, അല്ലെങ്കിൽ മണ്ണ് അസിഡിക്കാണോ അല്ലെങ്കിൽ ആൽക്കലൈൻ ആണോ ക്ഷാരഗുണമാണോ അല്ലെങ്കിൽ അമ്ലഗുണമാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. കേരളത്തിലെ പൊതുവേ മണ്ണും നമുക്ക് അമ്ലഗുണമാണെന്നറിയാം. പക്ഷേ നമ്മളിപ്പോൾ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തതാണെങ്കിൽ പിന്നെ വീണ്ടും കുമ്മായം ഇടണോ, അങ്ങനെയുള്ള പല സംശയങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ഇതിൻ്റെ ഒരു ടെസ്റ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനത് ഇന്ന് ഒരെണ്ണം ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചു. അപ്പോൾ ഇന്ന് അതൊന്ന് അൺബോക്സിങ്ങും അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതുമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത് മറ്റുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ സോയിൽ ടെസ്റ്റർ. ഇത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിത് പൊട്ടിക്കാം. അപ്പോൾ ഞാൻ കത്രിക എടുത്തിട്ടുണ്ട്. മമ്മിയുടെ കത്രികയാണ്. മമ്മി അറിയാതെ അടിച്ചു മാറ്റിയതാണ്. കാരണം ഇത് വേറെ എന്തിനെങ്കിലും എടുത്തു കഴിഞ്ഞാൽ തുണി മുറിക്കുമ്പോൾ പ്രശ്നമാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു പ്രാവശ്യം കട്ട് ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തതാണ്. നോക്കിയേ, ഇതാണ് നമ്മുടെ സോയിൽ ടെസ്റ്റർ. അപ്പോൾ ഇതാണ് സോയിൽ ടെസ്റ്റർ. കണ്ടോ, ഇതാണ് സംഭവം. ഇതിന് 695 രൂപയാണ് ആമസോണിൽ ഇതിൻ്റെ വില. ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങിക്കാം. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മണ്ണിൻ്റെ അമ്ലത അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് കുമ്മായം വേണോ അല്ലെങ്കിൽ കൂടുതലാണോ എന്താണെന്നുള്ളതെല്ലാം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് നമുക്കിത് ഉപയോഗിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ മീറ്റർ. അപ്പോൾ നമുക്ക് ഈ സോയിൽ ടെസ്റ്റർ എങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇതിനകത്ത് മൂന്ന് ടെസ്റ്ററിങ് സിസ്റ്റമാണുള്ളത്. ഒന്ന്, നമ്മുടെ മണ്ണിലെ മോയിസ്റ്റർ, അതായത് വെള്ളത്തിൻ്റെ അളവ് എന്തുമാത്രം ഉണ്ടെന്നറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തിലെ ലൈറ്റ്, ഇതിന് ചെടിക്ക് ആവശ്യമുള്ള ലൈറ്റ് ഉണ്ടോ എന്നറിയാൻ പറ്റും. അതുപോലെ തന്നെ മണ്ണിൻ്റെ pH, ഇത് മൂന്നും നമുക്കറിയാൻ പറ്റും. അത് ഈ നോഡും ഇത് ഈ ഒരു സ്വിച്ച് മാറ്റുന്നതിനനുസരിച്ച് നമുക്കതെല്ലാം ഇതിനകത്ത് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ വഴുതനയുടെ കമ്പ് മുറിച്ച് നട്ട ഒരു വഴുതനയാണ് നമ്മൾ ഈ ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വെച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിൽ എന്തുമാത്രമാണ് ഇതിൻ്റെയൊക്കെ അളവെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നോക്കി, നമ്മുടെ വഴുതന നമ്മളന്ന് മുറിച്ച് നട്ട വഴുതനയാണ്. നമ്മളന്ന് വീഡിയോയിൽ കണ്ടിരുന്നു. അത് കാണാത്തവരൊന്ന് ചെയ്ത് നോക്കിയാൽ. അപ്പോൾ നമ്മുടെ ഈ ചെടിച്ചട്ടിയിലുള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിത് മണ്ണിൽ വെക്കാം. അപ്പോൾ മണ്ണിൽ വെക്കുമ്പോൾ നമുക്ക് ഇത്രയെങ്കിലും താഴ്ത്തി വേണം വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അത് മണ്ണൊന്നും കല്ലോ ഒന്നും ഇല്ല, തടസ്സങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നോക്കണം. എന്നിട്ട് നമ്മൾ താഴ്ത്തി വയ്ക്കുക. അപ്പോൾ നമുക്ക് ഈ മെഷീനിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. നമ്മുടെ മണ്ണിൻ്റെ മോയിസ്ചറും അതുപോലെ തന്നെ നമ്മുടെ ഈ ചെടി നിൽക്കുന്ന സ്ഥലത്തെ ലൈറ്റും അതുപോലെ തന്നെ നമ്മുടെ മണ്ണിൻ്റെ pH ആണ് അറിയാൻ പറ്റുന്നത്. നമ്മുടെ ഈ ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗത്താണ് നമ്മുടെ ലൈറ്റിൻ്റെ ഇൻഡിക്കേഷൻ കാണിച്ചിരിക്കുന്നത്. അത് ഡാർക്കും ലൈറ്റുമാണ്. അതായത് ഇവിടെ ഡാർക്കും അപ്പുറത്തെ സൈഡിൽ ലൈറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പോൾ അതാണ്, നമ്മളിപ്പോൾ ലൈറ്റിലാണ് അഡ്ജസ്റ്റ് ഈ ബട്ടൺ ലൈറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ചെടി നിൽക്കുന്ന ഇവിടുത്തെ അന്തരീക്ഷത്തിൻ്റെ ലൈറ്റ് നമുക്കറിയാൻ പറ്റും. അത് ഏകദേശം 500 മുകളിലെങ്കിലും വരണം. ഇതിപ്പോൾ ഏകദേശം ഒരു 5.5 മണിയായി. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിൻ്റെ മോയിസ്ചർ, അതാണ് രണ്ടാമത്തേതായിട്ട് വന്നിരിക്കുന്നത്. അത് നമ്മൾ അതിൻ്റെ നോഡ് രണ്ടാമത്തേലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ മണ്ണിൻ്റെ മോയിസ്ചർ നമുക്കറിയാൻ പറ്റും. അതായത് 1 മുതൽ, അതായത് 10 നമ്പറാണ് കാണിച്ചിരിക്കുന്നത്. അതായത് മുകളിൽ നിന്ന് രണ്ടാമത്തെ ഭാഗത്താണ് നമ്മുടെ മോയിസ്ചറിൻ്റെ അളവ് പറഞ്ഞിരിക്കുന്നത്. അത് 1 മുതൽ 10 വരെയാണുള്ളത്. അപ്പോൾ 1 മുതൽ 3 വരെ വന്നു കഴിഞ്ഞാൽ ഡ്രൈയും, അതുപോലെ 4 മുതൽ 7 വരെ വന്നു കഴിഞ്ഞാൽ അത് മോയിസ്ചറൈസും, അതായത് ചെറിയ നനവും. അതുപോലെ 8 മുതൽ 10 വരെ വന്നു കഴിഞ്ഞാൽ അത് നല്ല വെറ്റ് മണ്ണാണ്. ഇപ്പോൾ ഞാൻ രാവിലെ വെള്ളമൊഴിച്ചത് കൊണ്ട് തന്നെ ഈ ചെടിച്ചട്ടിയിൽ നല്ല നനവുള്ള മണ്ണാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും അടിയിലുള്ള, അതായത് 3.5 മുതൽ 8 ഡിജിറ്റ് വരെ കാണിച്ചിരിക്കുന്നതാണ് ആസിഡ് ആൽക്കലൈൻ്റെ ആ ഒരു കണക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി നമ്മുടെ ഈ pH, നമ്മുടെ ഈ ബട്ടൺ pH ലേക്ക് മാറ്റണം.
അപ്പം ആൽക്കലി ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ഷാര ഗുണമാണെന്നുണ്ടെങ്കിൽ അത് ഏഴിന് മുകളിലേക്ക് പോവുകയും ആസിഡ് ആണെങ്കിൽ ഏഴിൽ നിന്ന് കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് ഇത് ആറിലാണ് നിൽക്കുന്നത്. അപ്പോൾ അസിഡിറ്റി കൂടുതലുള്ള മണ്ണാണ്, നമ്മളെപ്പോഴും ഏഴാക്കണം. ഈ അസിഡിറ്റി നമ്മൾ കുറയ്ക്കാൻ വേണ്ടി, അതായത് ക്ഷാരഗുണം കൂട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഈ മണ്ണിൽ കുമ്മായം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ കുമ്മായം ഇട്ട് കൊടുക്കുന്നതിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമ്മളിത് കറക്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് എളുപ്പ രീതികളെന്ന് പറയുന്നത് നമ്മുടെ മുട്ടയുടെ തോട് പൊടിച്ചിട്ട് കൊടുക്കാം. അത് നല്ലൊരു കാര്യമാണ് ഈ ആൽക്കലി കൂടാനായിട്ട്. അതായത് ആസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടി നമുക്ക് മുട്ട തോട് നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഇതിൻ്റെ മണ്ണിൻ്റെ ഈ അമ്ലത നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട്, പി എച്ച് കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലൊരു ഈ സോയിൽ ടെസ്റ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. നമ്മുടെ മണ്ണിൻ്റെ അവസ്ഥയാണെങ്കിലും പി എച്ച് ലെവലാണെങ്കിലും ലൈറ്റും കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള നമ്മളെല്ലാവരും വീട്ടിൽ വാങ്ങിച്ച് വെക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് നല്ല രീതിയിൽ നനവുള്ള ഒരു ചെടിച്ചട്ടിയിലാണ് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത്. നമുക്കിനി അത് കുറച്ചുകൂടെ ഒരു ഡ്രൈ ആയിട്ടുള്ള ചട്ടിയിൽ അല്ലെങ്കിൽ വേറൊരു ചട്ടിയിലൊന്ന് വെച്ച് നോക്കാം, ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ അത് രണ്ട് നന്നായിട്ട് വലി പൊക്കിയെടുക്കുക. നമ്മളിത് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഒടിഞ്ഞു പോകരുത്, നല്ല ഭംഗിയായിട്ട് തന്നെ വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ അത് ഇറക്കി വെക്കണം. അപ്പോൾ നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത് നമ്മൾ പാലക്ചീരയുടെ ചട്ടിയിലാണ്. ഞാൻ ഇതിന് ഇന്ന് വെള്ളം ഒഴിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ രീതി, മോയ്സ്ചർ രീതിയും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ നോക്കാം. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ അകത്തോട്ട് ഇറക്കി വെക്കാം. ഇറക്കി വെക്കുമ്പോൾ നമ്മൾ ഈ രണ്ട് കൈയും കൊണ്ട് വേണം ഇത് പ്രസ് ചെയ്ത് താത്തി വെക്കാനായിട്ട്. താത്തി വെച്ച് നോക്കിയേ, ഇതിനകത്തിപ്പോൾ നമ്മളിട്ടിരിക്കുന്നത് പി എച്ച് ആണ്. ഇപ്പോൾ പി എച്ചിൽ ഏഴാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം കുറച്ചുകൂടെ ഇതിനകത്ത് പി എച്ച് കുറവാണ്, അതായത് അസിഡിറ്റി ഇതിന് കുറവാണ്, ക്ഷാരഗുണമാണ് ഇതിനകത്ത് കൂടുതലുള്ളത്. ഇനി അത് നമുക്ക് അതിൻ്റെ മോയ്സ്ചർ എന്താണ്, ഇതിൻ്റെ മണ്ണിൻ്റെ അവസ്ഥ എന്ന് നോക്കാം. നോക്കി, അതിപ്പോൾ ഡ്രൈയിൽ തന്നെ നിൽക്കുകയാണ്, മണ്ണ് തന്നെ മണ്ണ് ഉണങ്ങിയ മണ്ണാണ്, കണ്ട ഉണങ്ങിയ മണ്ണാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഈ മെഷീൻ ഇതെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഡ്രൈയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ഇത് ചേഞ്ച് എന്തുമാത്രം വരുമെന്ന് അറിയാം. അപ്പോൾ നോക്കിയാൽ നമ്മൾ ഒഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അത് പെട്ടെന്ന് തന്നെ ആ ട്രൈ എന്നുള്ളത് വെറ്റിലേക്ക് മാറി. അപ്പോൾ അതിൻ്റെ ആ ഒരു സെൻസറിങ്ങൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് നടക്കുന്നത്. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും പി എച്ചും, നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ പി എച്ചിൽ എന്തെങ്കിലും വ്യത്യാസം വന്നോ എന്ന് നമുക്ക് നോക്കാം. നേരത്തെ ഏഴായിരുന്നു. അപ്പോൾ ആ കറക്റ്റ് വെള്ളം ചെന്നപ്പോഴത്തേക്കാണ് നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പം കറക്റ്റ് മോയ്സ്ചറൊക്കെ കറക്റ്റാണെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ അളവ് ശരിയായി അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും നോക്കണം. അതുപോലെ ഇത് ഉപയോഗിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ കമൻറ്റ് ബോക്സിലൊന്ന് അതൊന്ന് കമൻറ്റ് ചെയ്യണം. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ വളം ചെയ്തെന്നോ അല്ലെങ്കിൽ എന്തൊക്കെ സംരക്ഷണം കൊടുത്താലും മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലുള്ള ഒരു വളർച്ചയോ ഒരു ഫലമൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിന് നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അതിന് ഇതുപോലൊരു മെഷീൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊരെണ്ണം വാങ്ങിച്ച് വെക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇത് വാങ്ങിച്ച് അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളവർ ഇതെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്താണ് നിങ്ങളിതൊന്ന് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.